ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. തേൻ നെല്ലിക്ക എല്ലാവരും കഴിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ തേൻ നെല്ലിക്കയുടെ അതേ ടേസ്റ്റുള്ള ശർക്കര നെല്ലിക്കയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേൻ നെല്ലിക്കയുടെ അതേ ടേസ്റ്റാണ്, അതേപോലെ ഗുണവും അതുപോലെ തന്നെ ലഭിക്കുന്ന ഒന്നാണ് ശർക്കര നെല്ലിക്ക. അപ്പോൾ ഇതെന്നും നമുക്ക് കഴിക്കാൻ സാധിക്കും. വീട്ടിലെ കേടാകാത്ത രീതിയിൽ കുപ്പിയിലൊക്കെ അടച്ചു വെച്ചിട്ട് ഡെയിലി ഓരോന്ന് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ലഭിക്കുന്ന ഒന്നാണ് ശർക്കര നെല്ലിക്ക. എങ്ങനെ ഇതുണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വലിയ നെല്ലിക്കയാണ്. അപ്പം വലിയ ഇളം കളറിലെ നെല്ലിക്കായ്ക്ക് കയ്പ്പ് കുറവായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ വലിയ ഇളം കളറിലുള്ള നെല്ലിക്ക. അപ്പം കടകളിലൊക്കെ 2 ടൈപ്പ് നെല്ലിക്ക കിട്ടും, ചെറുതും അതുപോലെ തന്നെ കുറച്ചുകൂടെ പച്ച കളറിലുള്ള നെല്ലിക്കയുണ്ട്. അത് നല്ല കയ്പ്പായിരുന്നു നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ടൈപ്പ് നെല്ലിക്ക എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും ഉത്തമം. അപ്പം ഈ നെല്ലിക്ക എത്ര എടുത്തു, ഇതിനകത്ത് ചേർക്കുന്നതിൻ്റെ എല്ലാ അളവുകളെല്ലാം ഡിസ്ക്രിപ്ഷന് ഞാൻ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കണം. ആവിയിലിട്ട് വേവിക്കുന്നതായിരിക്കും ഉത്തമം. അല്ലാണ്ട് വെള്ളത്തിലിട്ട് വേവിച്ചെടുത്താൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. അപ്പോൾ നമുക്ക് ഇഡലിക്കുട്ടവ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് വെച്ചിട്ട്, ഞാൻ വെച്ച രീതിയിൽ തന്നെ വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ നെല്ലിക്ക എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതേപോലത്തെ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ടോ ഈ പപ്പടക്കുത്തിയില്ലേ അത് ഉപയോഗിച്ചിട്ടോ ഒക്കെ നമുക്ക് ഇതിനകത്ത് ഹോൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൽ ഓരോന്ന്, നല്ല ചൂടുണ്ട്, ഇതൊന്ന് ആറാൻ വേണ്ടി നമുക്കൊന്ന് വെക്കാം. അപ്പം ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഇതിനകത്ത് ഫുൾ നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ചൂടെല്ലാം മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. എല്ലാ നെല്ലിക്കയിലും നമുക്ക് ഇതേപോലെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമുക്കിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കാം. എല്ലാ നെല്ലിക്കയിലും നമ്മൾ ഇതേപോലെ ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് 1 കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഞാൻ 1 കപ്പ് എടുത്തിട്ടില്ല, ഒരു 3/4 കപ്പോളം പഞ്ചസാരയാണ് ആദ്യം എടുത്തിട്ടുള്ളത്. നമുക്ക് പാനൊന്ന് ചൂടാക്കാൻ വെക്കാം. ഇപ്പം നമ്മുടെ പാനെല്ലാം നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഒന്ന് വിതറുക. അപ്പം പാനൊന്ന് സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ പഞ്ചസാര വിതറിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇത് ചെയ്യുന്നത് ഫുൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ ശർക്കര സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കര സിറപ്പ് നമ്മൾ എടുക്കുന്നതിനനുസരിച്ചാണ് ഇടുന്നത്. അത് എത്ര ഗ്രാം എന്നൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ശർക്കര സിറപ്പ് ഈ നെല്ലിക്കയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞില്ല 1 കപ്പോളം പഞ്ചസാര വേണം. നമ്മൾ 3/4 കപ്പ് ആദ്യം ഇട്ടിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കി 1/4 കപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഏലക്ക, ഞാൻ 1 ഏലക്കയാണ് ഇതിലിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കറുകപ്പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പൂ, ഞാൻ 2 ഗ്രാമ്പുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുരുമുളക്, ഞാൻ 2-3 കുരുമുളക് കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പം ലോ ഫ്ലെയിമിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് 1 മണിക്കൂറോളം ഇതിൻ്റെ അകത്തിരുന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാൻ സാധിക്കും നല്ല പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നെല്ലിക്കയുടെ ഗുണങ്ങളെല്ലാം ശർക്കരയിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ പാകത്തിന് വേണം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാനും. അപ്പോൾ ഇപ്പോൾ ഈ പാകത്തിന് നമുക്ക് എന്നാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം വളരെ ഗുണമുള്ള ഒന്നാണ് ശർക്കര നെല്ലിക്ക. അപ്പം തേൻ നെല്ലിക്കയുടെ അതേ ടേസ്റ്റുമാണ്, നല്ല തേനൂറും തേൻ നെല്ലിക്ക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് തേൻ നെല്ലിക്കയുടെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ കാലത്ത് ഹെൽത്തിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇതാണ്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്താണേലും കമൻറ്റിൽ അറിയിക്കാവുന്നതാണ്. അപ്പം കൂടുതൽ വീഡിയോകളുമായിട്ട് ഇനിയും വലിയ ഫാമിലി ക്യൂസിൻ എത്തുന്നതായിരിക്കും. താങ്ക്